ഭാഗ്യ സുപ്ത പുഷ്പാഞ്ജലി ഭാർഗവം തൃക്കേട്ട മാധവി പൂരിട്ടാതി. അമ്മയുടെ പേരിൽ ഒരെണ്ണം കഴിച്ചോളൂ. നാരായണിയമ്മ, രേവതി നക്ഷത്രം. അയ്യേ, ഇങ്ങനെ ചന്ദനം തൊടുക? ഈ വയസ്സാങ്കാലത്ത് ചന്ദനം എങ്ങനെ ഇരുന്നാലും എന്തണ്ടി മോളെ? അമ്മയെ കണ്ട അത്രയ്ക്ക് പ്രായമൊന്നും തോന്നൂല, ചെറുപ്പാ. എന്താ അമ്മയും മരുമോളും തമ്മിൽ ഒരു കിന്നാരം പൊട്ടിച്ചിരി? ഏയ്, ഒന്നുമില്ല. ഇവള് പറയുക ഞാൻ ഇപ്പോഴും ചെറുപ്പാണെന്ന്. സംഗതി നേരാണെങ്കിലും തുറന്നു പറയുന്നത് കേക്കാൻ ഒരു സുഖണ്ട്. ഓ, മരുമോക്ക് ആളും തരമൊക്കെ കണ്ട് നിക്കാൻ അറിയാം. നിന്റെ മോന്റെ കെട്ടിയോളം എന്തണ്ടി അമ്പലത്തിൽ വരാത്തെ? നീ കൊണ്ടുവരണ്ട. മരുമകളെ ഉടുത്തൊരുക്കി കൊണ്ടുനടന്ന് പ്രദർശിപ്പിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. വെറുതെ എന്തിനാ നാട്ടുകാരെ കൊണ്ട് അതൊക്കെ പറയിപ്പിക്കുന്നത്? ഉടുത്തൊരുങ്ങിയാ പോലും കാണാൻ കൊള്ളരുതാത്തവരെ കൊണ്ടുവരരുത്. ആളുകൾ അതൊക്കെ പറയും. നീ എന്റെ മോളെ കാണ. ഒരുങ്ങില്ലെങ്കിൽ അവൾ ദേവസുന്ദരി, ഒരുങ്ങിയാലോ അപ്സരസ്. വലിയ വലിയ നടക്കും, വേഗം പൊക്കോ. നമ്മൾ ഒന്നിച്ച് വരുന്നതും പോണതും അവൾക്ക് പിടിക്കുന്നില്ല. ഭദ്രകാളി ദേവി, ഇതിന്റെ ഫലം നീ അവൾക്ക് കൊടുത്തേക്കണേ. ഈ പാട്ട് പോരെ, അല്ലെങ്കിൽ വേറെ പാട്ട് പാടാടാ. കണ്ണും പൂട്ടി ഉറങ്ങുക നീയൻ കണ്ണേ പൊന്നര പൊന്നു മകനെ. കണ്ണും പൂട്ടി ഉറങ്ങിയില്ലേ? അച്ഛനെ വിഷമിപ്പിക്കാതെ മോനെ. ആ ദേ അമ്മ വരുന്നു, ഇനി മാമ കൊണ്ടിട്ട് ഉറങ്ങിയാ മതി കേട്ടോ. അമ്മയുടെ ചാഞ്ചിക്കട്ടെ മാടാ. നീ പോയ പിന്നെ ഇവള് കരച്ചെടുത്തിട്ടില്ല, അതിന് വിശന്നിട്ടായിരിക്കും. കുറച്ച് പാട്ട് തെളിപ്പിച്ചു കൊടുക്കായിരുന്നു. അതിന് ഇവള് സമ്മതിക്കണ്ടേ? നീ എന്തിനാണ് കൊച്ചിന്റെ സമ്മതം ചോദിക്കാൻ പോയേ? എടി മോളെ, അമ്മയ്ക്ക് വല്ലാത്ത പരവേശം. മോൾ ഇച്ചിരി ചായ വെച്ച്, ഞാൻ പോയിട്ട് പശു ഒന്ന് മാറ്റി കേട്ടോ. കൊച്ചിനെ പിടി. എന്താ എടാ നോക്കി നിൽക്കാതെ കൊച്ചു കരയൻ കണ്ടില്ലേ? എടുക്കടാ അമ്മേ കൊച്ചിനെ. ഞാനിപ്പോ അതൊന്ന് ഇപ്പൊ ആലോചിച്ച പോരാ, നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതാ, അനുഭവിക്കടാ. പറഞ്ഞാ കേക്കണ്ടേ? അമ്മായിമ്മ പറഞ്ഞാ പിന്നെ മറുവാക്കില്ലല്ലോ. ഇതുപോലെ ഒരു അമ്മായിമ്മയും മരുമോളിയും ഈ നൂറ്റാണ്ടിലും മഷി ഇട്ടു നോക്കിയാ കാണില്ല. എന്തൊരു സ്നേഹ, എന്തൊരു സ്നേഹ. മാധവി ഇവൻ ഉറങ്ങി. പാലല്ലേ തളിച്ചു പോങ്ങണത്? പാലടുപ്പത്ത് വെച്ചിട്ട് ഇവിടെ എവിടെ പോയി കിടക്ക? അത് ശരി, രണ്ടാളും കൂടി ശൃംഗരിച്ചു നിക്കാണല്ലേ. ഒന്നുണ്ടായി നിവർന്ന് നടന്നു തുടങ്ങിയിട്ടില്ല. അതിനു മുമ്പേ രണ്ടാളത് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടേ? ആ ഒന്നും പറയല്ല അമ്മേ. അയ്യോ, പാലങ്ങോട്ട് തിളച്ച് മറിയണോ? എന്നിട്ട് അമ്മയ്ക്ക് അത് വാങ്ങി വെക്കായിരുന്നില്ലേ? പിന്നെന്തിനാടി നിന്നിങ്ങോട്ട് കെട്ടിയെടുത്തത്? അത് വാങ്ങി വെച്ചെന്ന് കരുതി അമ്മയുടെ കയ്യിലെ വളയൊന്നും ഊരി പോവില്ലല്ലോ. ഊരി പോവാനും പൊട്ടി വീഴാനും നിന്റെ ദേഹം മുഴുവൻ പൊന്നിട്ടിട്ടല്ലടി നിന്റെ വീട്ടുകാർ നിന്നിങ്ങോട്ട് അയച്ചത്. മൂദേവിയല്ല, മാധവി, അതാ എന്റെ പേര്. കാലമാടത്തി. കാലമാടത്തിയല്ല, നാരായണി, അതാ നിങ്ങളുടെ പേര്. അത്രയ്ക്കായോട് നീ? എടാ നീ ഇങ്ങനെ കുന്ത പിഴികെ പറഞ്ഞ് നോക്കി നിക്കണ്ട, അവിടെ കരഞ്ഞു കുറ്റി രണ്ട് അടിച്ചു പൊളിക്കാം. ഈ തള്ളയുടെ ശരീരത്തിൽ ഏതോ പിശാച കേറിയിട്ടുണ്ട്. ഒരു ചൂലെടുത്ത് നാല് തല്ലു കൊടുക്ക, പാതം ഒഴിയട്ടെ. പാത നിന്റെ അമ്മയ്ക്കാടി. ദേ എന്റെ അമ്മയ്ക്ക് പറഞ്ഞാലാണല്ലോ. പറഞ്ഞി നിന്റെ അമ്മ, നിന്റെ അമ്മൂമ്മ, നിന്റെ അമ്മൂമ്മേരെ അമ്മ. അമ്മ പ്ലേറ്റ് ഒന്ന്, ഭാര്യ മൺപൂച്ച ഒന്ന്, കപ്പ ഒന്ന്, കണക്ക് അപ്പപ്പ തന്നെ എഴുതിയില്ലെങ്കിൽ നാളെ ഇതിന്റെ പേരിൽ വേറെ വഴക്കുണ്ടാവും. അമ്മ പൊട്ടിച്ചത് മൺചട്ടി, മരുമോള് പൊട്ടിച്ചത് പൊൻചട്ടി എന്ന സ്ഥിതിയിലാവും. ഇപ്പോഴത്തെ കാലത്തൊരു മൊന്തേ കനം കുറഞ്ഞു കുറഞ്ഞു മൊന്ത പറക്കല്ലേ. മൊന്ത മോന്തമ്മ കൊള്ളാഞ്ഞ ഭാഗ്യ. എന്തേ പാല് വേണം? പാല്, പാലിന്റെ പ്രശ്നമല്ലേ ആകെ പ്രശ്നമായത്? പാല് കടാവ് കുടിച്ചു. അത് ടി വി ഒരു മിമിക്രി പറഞ്ഞിട്ടുണ്ട്. അമ്മായിമ്മയും മരുമോളും തമ്മിലുള്ള പ്രശ്ന കോമഡിയാ കാണണ. അമ്മ ചൂലെടുത്ത് സ്ഥിതിക്ക് അവള് പൊലക്കായിട്ട് വരും. ആ ഒലക്ക അരി ഇങ്ങനെ കുത്തിപ്പൊടിച്ചെടുക്കാൻ. ഏ കണ്ട, എന്റെ വൈഫ് ഒലക്കി എടുത്തു. ഞാൻ പറഞ്ഞില്ലേ എന്നാ ഞാൻ വരട്ടെ? കഴിഞ്ഞ ഇല്ല
കല്യാണം കഴിഞ്ഞ ഭാര്യ താമസിക്കേണ്ടത് ഭർത്താവിന്റെ കൂടെയാ. നമ്മുടെ കൂടെ താമസിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ ഈ തള്ളക്ക് ഇറങ്ങി പോയിക്കോളെ. ഞാൻ കത്തുന്ന നിലവിലത്തിന് മുന്നിലൂടെ വലുതുകാരി വെച്ചാ ഇങ്ങോട്ട് കയറിയത്. വന്ന വഴി പുറത്തേക്ക് ഒടുക്കത്തെ പോക്ക് പോവാ. ഇനി ഞാൻ കൊലകൾക്ക് കത്തിച്ചേക്കടി. എനിക്കിനി നിങ്ങളുടെ തള്ളടെ ആട്ടും തുപ്പും കെട്ടി ഇവിടെ കഴിയാൻ പറ്റില്ല. മടങ്ങി ചെന്നാലേ എന്നെ രണ്ടരയും നെട്ടി സ്വീകരിക്കുന്ന എന്റെ അമ്മ ഞങ്ങളുണ്ട്. ഇതുപിടി, നിങ്ങൾ ഇപ്പൊ തീരുമാനിക്കണം, അമ്മ വേണോ ഭാര്യ വേണോ? രണ്ടും വേണം. നടക്കില്ല. ഏറ്റവും ചൂടും ചൂരും മറക്കാൻ പറ്റില്ലെങ്കിലേ നീയും കൂടെ പൊക്കണ പെങ്കൊന്താ. പോയാലേ ഈ കണ്ടു കാണപ്പെട്ട സ്വത്ത് മുഴുവൻ ഞാൻ അനാഥാലയത്തിന് എഴുതി വെക്കും. ഇനി നീ തീരുമാനിക്കും, ഭാര്യ വേണോ ഈ പാവം അമ്മ വേണോ. എനിക്ക് ഈ പാവം അമ്മ മതി. നിങ്ങൾ ഈ തള്ളയുടെ ഇളിയും കണ്ടോണ്ട് നിന്നോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഭാര്യയും കുട്ടിയും വേണമെന്ന് തോന്നിയാ എന്റെ തറവാട്ടിലേക്ക് പോരെ, ഞാനവിടെ കാണും. ഇനി പടിക്കകത്ത് ഞാൻ കാലുകുത്തൂല. ഇനി നീ ഇങ്ങോട്ട് വന്നാ നിന്റെ മുട്ടുകാരി ഞാൻ തല്ലൊടിക്കും. മാനവും മര്യാദയും തറവാടിത്തവും മിക്സിയിലിട്ട് നിങ്ങൾ അഹാ പൊടിപ്പിക്കുന്നു. തലയിണ മന്ത്രങ്ങളില്ലാതെ ആക്കുവാൻ തലയിണകൾ മുഴുവനുമേ നിങ്ങൾ കത്തിക്കുന്നു. തലയിണ മന്ത്രങ്ങളില്ലാതെ ആക്കുവാൻ തലയിണകൾ മുഴുവനുമേ നിങ്ങൾ കത്തിക്കുന്നു. രാപ്പകൽ പ്രിയമരുമക്കൾക്ക് പാറകൾ പണിയുന്നു. കോമന മക്കളെ നിങ്ങൾ നിത്യം ലാളിക്കുന്നു. ഒളിപ്പോലും തീക്കാനായി ഉറങ്ങും വേളയിൽ പോലും ഉണക്കകളും ചൂലുകളും നിങ്ങൾ സൂക്ഷിക്കുന്നു. ഒളിപ്പോരിൽ ജയിക്കാനായി ഉറങ്ങും വേളയിൽ പോലും ഉലക്കകളും ചൂലുകളും നിങ്ങൾ സൂക്ഷിക്കുന്നു. അമ്മ അമ്മയമ്മ ജയിച്ചതാര് തോറ്റതാര്. അമ്മ അമ്മയമ്മ ജയിച്ചതാര് തോറ്റതാര്. അങ്ങയുടെ അമ്മയുടെ ചതിക്ക് തീ കൊടുത്താനേ അവിടെ നിക്കുക. ഞാൻ അമ്മയമ്മ ഇല്ലാത്ത വീട്ടിൽ നിന്നേ കേട്ടു.